ക്വിക്ക് റെസിപ്പി നമ്പർ 7 നമ്മളിന്ന് ഗാർലിക് ബ്രെഡാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നമ്മുടെ സ്ലൈസ്ഡ് ബ്രെഡ് വെച്ചിട്ട് തന്നെ നമ്മളിന്ന് ഗാർലിക് ബ്രെഡ് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തേക്കുന്നത്. പുറത്ത് വെച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗാർലിക് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ ഗാർലിക് ഒന്ന് അരച്ചോ ചതച്ചോ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും കുറച്ച് ഉപ്പുമാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സോൾട്ടഡ് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഉപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് അൺസോൾട്ടഡ് ബട്ടർ ആയതുകൊണ്ടാണ് ഉപ്പ് എടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഒരു ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് ഈ ഒരു മിക്സ്ചറിന് നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ പാനിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗാർലിക് ബ്രെഡ് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ വിശക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഈസി സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള റെസിപ്പിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്